ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമധായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? പരമപദപ്രാപ്തി. മരണവേളയിൽ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കാൻ സാധിക്കുക? എങ്ങനെയാണ് സാധിക്കുക? നിരന്തരമായ നാമസ്മരണ. നമ്മളിപ്പോ തന്നെ അതിന് ശ്രമിക്കണം അല്ലെ. ഇപ്പൊ തന്നെ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ കീർത്തനം ചെയ്യുക, ഭഗവാനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്ത് നമുക്ക് ആ ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകത എന്താന്നാ പറഞ്ഞത്? യദ്ഗത്വാന നിവർത്തന്റെ തദ്ധാമ പരമം മമ. ആ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അത് ശാശ്വതമായ ധാമമാണ്. പിന്നെ എന്താ പറഞ്ഞത്? നമ്മള് ദാനം, യജ്ഞം, വേദപഠനം ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പുണ്യമാണോ ലഭിക്കുന്നത് അത് ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് ഇതുകൊണ്ടൊക്കെ ലഭിക്കുന്ന എല്ലാ പുണ്യങ്ങളും ലഭിക്കുമെന്ന് പറഞ്ഞു അല്ലെ. ഇനി ഇന്നത്തെ അധ്യായത്തിന്റെ പേരാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. വിദ്യ എന്ന് പറഞ്ഞാല് അറിവ്, രാജവിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യകളുടെ രാജാവ്, കിങ് ഓഫ് നോളജ്. ഗുഹ്യം എന്ന് പറഞ്ഞാലോ പരമഗുഹ്യമായ രഹസ്യമായ ജ്ഞാനം. അപ്പൊ വിദ്യകളുടെ രാജാവായ ആ രഹസ്യമായ ജ്ഞാനത്തെ പറ്റിയിട്ടാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്നോട് അസൂയാലുവായിട്ടില്ല, നിനക്ക് ഒരിക്കലും എന്നോട് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അതീവ രഹസ്യമായ ഈ ജ്ഞാനം ഇത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ ഈ ജ്ഞാനം കേൾക്കാനുള്ള യോഗ്യത എന്താണ്? അസൂയ പാടില്ല. നമുക്ക് ഭഗവാനിൽ അസൂയ പാടില്ല. ഇത് ഭഗവാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മളത് വിശ്വസിക്കണം. അല്ലാതെ ഭഗവാനോട് അസൂയാലുമായിട്ടുള്ള ഒരാൾക്ക് ജ്ഞാനം മനസ്സിലാവില്ല. നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭക്തനെ, ഭക്തിയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, നിനക്ക് ഇതിനുള്ള യോഗ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഈ ജ്ഞാനം എങ്ങനെയാണ്? ഇത് അതീവ രഹസ്യമാണ്. അതായത് എല്ലാവരോടും പറയാൻ പറ്റില്ല ഈ ജ്ഞാനം, അതീവ രഹസ്യമാണ്. പക്ഷെ നിനക്ക് ഞാൻ പറഞ്ഞു തരും, കാരണം നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്
ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ജ്ഞാനം എങ്ങനെയുള്ളതാണ്? ഇത് രാജവിദ്യയാണ്. അതായത് വിദ്യകളുടെ രാജാവാണ്. ആ അറിവുകളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അറിവാണ് ഈ അധ്യായത്തിലെ ഭഗവാൻ പറയാൻ പോകുന്നത്. നമുക്ക് അറിയാം, ഭഗവത്ഗീത 18 അധ്യായമാണ്. ആ 18 അധ്യായത്തിന്റെ ഏറ്റവും നടുക്ക്, ഏറ്റവും ഉള്ളിലാണ് ഭഗവാൻ ഈ ജ്ഞാനം കൊണ്ട് വെച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണത്? ഈ ഭക്തിയെ ഭഗവാൻ ഏറ്റവും നടുക്ക് കൊണ്ട് വെച്ചത്? നമ്മൾ ബ്രെഡ് ഒക്കെ കഴിക്കുമ്പോ എങ്ങനെയാ? ആ 2 ബ്രെഡ് എടുത്തിട്ട് അതിന്റെ നടുക്കാണ് അല്ലെ ആ സ്വീറ്റ് വെക്കുന്നത്. ജാമ് പരത്തുന്നത് എവിടെയാണ്? നടുക്ക്. അതുപോലെ ക്രീം ബിസ്ക്കറ്റ് ഒക്കെ കഴിക്കുമ്പോ അതെവിടെയാ? ക്രീം അത് ആ ഏറ്റവും മധുരമുള്ളത് എവിടെയാ വരുന്നത്? ഏറ്റവും നടുക്കായിരിക്കും. അതുപോലെ നമ്മള് ഗോൾഡ് വാങ്ങാം. അതുപോലെ നമ്മൾ വില പിടിച്ച രത്നങ്ങൾ, വജ്രമൊക്കെ വാങ്ങുമ്പോ എങ്ങനെയാണ്? അതൊരു ബോക്സിലാക്കിയിട്ടാണ് തരിക അല്ലെ? അപ്പൊ ഏറ്റവും മൂല്യമുള്ളത് എപ്പോഴും ഏറ്റവും ഉള്ളിലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും മൂല്യമുള്ള, ഏറ്റവും വലിയ ആ ജ്ഞാനം ഭഗവാൻ ഈ ഭഗവത്ഗീതയുടെ ഏറ്റവും നടുക്ക് കൊണ്ടുവച്ചത്. പിന്നെ എന്താണ് ഇത്? ഇത് രഹസ്യങ്ങളിൽ വെച്ച രഹസ്യമാണ്. രഹസ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണ് ഈ പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇത് പവിത്രമാണ്, ഏറ്റവും പവിത്രമായിട്ടുള്ള ഒരു ജ്ഞാനമാണ്. പിന്നെന്താ? സുഖം കർത്തും അവ്യയം. ഇത് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇത് ചെയ്യാനായിട്ട് ഞാൻ ഈ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്ന ഈ ജ്ഞാനം ഉണ്ടല്ലോ, ഇത് ചെയ്യാനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ല. നമുക്ക് വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ധർമ്മ്യമാണ് ഇത്. ഇത് ധാർമ്മികമായിട്ടുള്ള അറിവാണ്. അതുകൊണ്ട് ഇത് ശാശ്വതമാണ്. ഇത് ഒരിക്കലും നശിക്കില്ല. സന്തോഷത്തോടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, അവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ, ഭഗവാന് സേവനം ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണതയിൽ എത്താം എന്ന് വിശ്വാസം വേണം. ആ വിശ്വാസത്തോടു കൂടി ചെയ്താലേ നമുക്ക് ആ പരിപൂർണത നേടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഈ സേവനത്തിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക്, ഒരു അഭക്തനെ ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അയാൾക്ക് എന്ത് സംഭവിക്കും? അയാള് ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും അങ്ങനെ ഈ സംസാര സാഗരത്തിൽ, ഈ ജനന മരണ ദുഃഖത്തിൽ കിടന്ന് പെട്ടുടന്നുകൊണ്ടിരിക്കും. അയാൾക്ക് ഒരിക്കലും ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കില്ല. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ അവ്യക്തമായ രൂപത്തിൽ. അവ്യക്തം എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപമില്ല എന്നല്ല. അവ്യക്തം എന്ന് പറഞ്ഞാല് ഭഗവാന് രൂപമുണ്ട്, പക്ഷെ അത് ഭൗതിക രൂപമല്ല. നമ്മുടെ പോലത്തെ ഭൗതിക രൂപമല്ല ഭഗവാനുള്ളത്. ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? ഭഗവാന്റെ രൂപം ആത്മീയമാണ്, ആധ്യാത്മിക രൂപമാണ്. അപ്പൊ ഈ മായാവാദികൾ പറയും അവ്യക്തം എന്ന് പറയുമ്പോ എന്താണ്? കണ്ടില്ലേ, ഭഗവാന് രൂപമില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഭഗവാന്റെ രൂപമുണ്ട്. ഭഗവാന് ആധ്യാത്മിക രൂപം, ആത്മീയ രൂപമാണുള്ളത്. നമ്മളെ പോലെ ഭൗതിക രൂപമല്ല എന്നാണ് അവ്യക്തം എന്ന വാക്കിന്റെ അർത്ഥം. പിന്നെന്താ? നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഒരിക്കലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പൂർണ്ണമല്ല, അപൂർണമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെ ഭൗതികമാണ് അല്ലെ? ആ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഒരിക്കലും ഭഗവാനെ കാണാനും സാധിക്കില്ല, ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇതിനെ അവ്യക്തം എന്ന് പറയുന്നത്, അല്ലാതെ രൂപമില്ല എന്നല്ല അതിന്റെ അർത്ഥം. പിന്നെന്താ പറയുന്നത് ഭഗവാൻ? സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് കാണുമ്പോ നമുക്കൊരു സംശയം തോന്നാം. കാരണം മുമ്പ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ ജീവജാലങ്ങളും, ഭഗവാൻ എല്ലാത്തിലും, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ ഉണ്ട് എന്ന് ഭഗവാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഭഗവാൻ പറയാണ് സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഡൗട്ട് തോന്നാം, ഏതെന്താ ഭഗവാൻ മാറ്റി പറഞ്ഞത്? അന്ന് ഭഗവാൻ അങ്ങനെ പറഞ്ഞല്ലോ, ഇപ്പൊ എന്താ ഭഗവാൻ മാറ്റി പറയുന്നത്? അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? സർവഭൂതങ്ങളും നിലനിൽക്കുന്നത് ഭഗവാനിലാണ്, പക്ഷെ ഭഗവാൻ അവയിലല്ല നിലനിൽക്കുന്നത്. സർവചരാചരങ്ങളും സർവജീവജാലങ്ങളും നിലനിൽക്കുന്നത് ഭഗവാനിലാണ്, പക്ഷെ ഭഗവാനിൽ അവയിലാണോ നിലനിൽക്കുന്നത്? ഭഗവാൻ ഈ ജീവജാലങ്ങളിലെല്ലാം നിലനിൽക്കുന്നത്. കാരണം ഭഗവാന് സ്വന്തമായിട്ടൊരു നിലനിൽപ്പുണ്ട്. അപ്പൊ അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. സർവഭൂതങ്ങളും എന്നിലാണ് എന്ന് വെച്ചിട്ട് ഞാൻ അവയിലല്ല നിലനിൽക്കുന്നത്, ഞാൻ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന് വേറെ തനിയൊരു നിലനിൽപ്പുണ്ട്. ഭഗവാന് ഈ ഭൂതങ്ങളിൽ നിലനിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ് ആ ജീവജാലങ്ങളൊക്കെ എന്നിലാണ്, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഭഗവാൻ എല്ലാവരും ഹൃദയത്തിലുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്? ഭഗവാന് വേറെ ഇരിക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണോ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്നത്?
അല്ല, നമ്മളെ വീക്ഷിക്കുകയാണ്. നമ്മുടെ കർമ്മങ്ങളെ ഭഗവാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയൊക്കെയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്, അത് വീക്ഷിക്കും. എന്നിട്ട് അതിനനുസരിച്ചുള്ള കർമ്മഫലം നമുക്ക് അടുത്ത ജന്മത്തിൽ ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാന് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്, സർവഭൂതങ്ങളും ഭഗവാനിലാണ്. പക്ഷെ ഞാൻ അവയിലല്ല, അതായത് എന്റെ നിലനിൽപ്പ് അവയിലല്ല. എനിക്ക് സ്വതന്ത്രമായ ഒരു നിലനിൽപ്പുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പോ അത് ഭഗവാനിലാണ്. അതാണ് ഭഗവാനോട് ഉദ്ദേശിക്കുന്നത്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നേരത്തെ ഭഗവാൻ പറഞ്ഞു സൃഷ്ടിജാലങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. അപ്പൊ ഇതിന്ന് എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? അതായത് ഈ ഇവിടെ നമ്മൾ കാണുന്നത് ഇതെല്ലാം ഭഗവാനിൽ നിന്ന് ഇതെല്ലാം വിഭിന്നമാണ്. ഭഗവാൻ ഇതിൽ നിന്നെല്ലാം വിഭിന്നമാണ്. ഇതിനോട് ഒട്ടിച്ചേർന്നിരിക്കുകയല്ല ഭഗവാൻ. ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാൻ നേരിട്ടല്ല ചെയ്യുന്നത്. ഇതൊക്കെ ഭഗവാൻ ചെയ്യിപ്പിക്കുകയാണ്. ഭഗവാൻ ഏറെ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിലും നേരിട്ട് ഇടപെടില്ല. പക്ഷെ എല്ലാത്തിന്റെയും കൺട്രോളർ ആരാണ്? സുപ്രീം കൺട്രോളർ ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ നേരിട്ട് ചെയ്യില്ല, ചെയ്യിപ്പിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഓഫീസ്, ആ ഓഫീസിൽ പോവുകയാണെങ്കിൽ ആ ഓഫീസിന്റെ മെയിൻ ആയിട്ട് ഒരാളുണ്ടായിരിക്കും അല്ലെ. പക്ഷെ ആ ആളാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? എല്ലാ ആള് കുറെ ജോലിക്കാരെ വെച്ചിട്ടുണ്ടാവും. അക്കൗണ്ട്സ് നോക്കാൻ അക്കൗണ്ടന്റിനെ വെക്കും, സെയിൽസ് നോക്കാനായിട്ട് ഒരാളെ വെക്കും, പർച്ചേസിന് ഒരാളെ വെക്കും, അങ്ങനെ ഓരോ മാർക്കറ്റിങ്ങിന് ഒരാളെ വെക്കും. അങ്ങനെ ആ ഓഫീസിലെ ക്ലീനിങ് തൊട്ട് അവിടെയുള്ള എല്ലാ വർക്കും ചെയ്യാനായിട്ട് അവര് ഒരാളെ വെക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അതിന്റെ അർത്ഥം അദ്ദേഹം നേരിട്ട് ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം ഇതിനൊന്നും ഇല്ല. അദ്ദേഹത്തിന്റെ എല്ലാം നമുക്ക് പറയാൻ പറ്റുമോ? ഇതൊക്കെ ആരാണോ ജോലി ചെയ്യുന്നത്, ഇതൊക്കെ അവരുടെ സ്വന്തം പറയാൻ പറ്റുമോ? ഇല്ല, ആ ഓഫീസ് അദ്ദേഹത്തിന്റെ തന്നെയാണ്. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാൻ ഒന്നും നേരിട്ടല്ല ചെയ്യുന്നത്, മറിച്ച് ഭഗവാൻ ചെയ്യിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ വെച്ചിട്ട് ഭഗവാൻ ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ ഒന്നിലും ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല. പിന്നെന്താ? ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ യോഗശക്തി, ആ യോഗ പ്രഭാവം കൊണ്ടാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത്. സർവഭൂതങ്ങളെയും ഭഗവാൻ പരിപാലിക്കുന്നുണ്ട്, സർവചരാചരങ്ങളെയും ഭഗവാൻ നിയന്ത്രിക്കുന്നുണ്ട്, അവരെ പരിപാലിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. അതെങ്ങനെ? ഭഗവാന്റെ ശക്തി കൊണ്ട്, ഭഗവാന്റെ യോഗ പ്രഭാവം കൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഭഗവാൻ സർവവ്യാപിയുമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഭഗവാൻ. പക്ഷേ ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ ഞാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല. പിന്നെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് തന്നെ, ഇതിന്റെ ഉത്ഭവം തന്നെ എന്നിലാണ്. ഞാനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ആകാശത്ത് സ്ഥിതി ചെയ്യുന്നത് തന്നെ കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഭഗവാൻ പറഞ്ഞ കാര്യം ഒരു ഉദാഹരണം വഴി അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? കാറ്റ്, ആകാശത്ത് സ്ഥിതി ചെയ്യുന്ന കാറ്റ് അല്ലെ, വായു എപ്പോഴും ആകാശത്ത് സ്ഥിതി ചെയ്യും. അതേ സമയം തന്നെ ഈ വായു എല്ലായിടത്തും വീശുന്നുണ്ട്, കാറ്റായിട്ട് എല്ലായിടത്തും വീശുന്നുണ്ട്. അപ്പൊ കാറ്റായിട്ട് വീശുമ്പോ ആ വായു ആകാശത്ത് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ വായു ആകാശത്തുണ്ട്, അതേ സമയം തന്നെ ഇവിടെ കാറ്റായിട്ട് വീശുന്നുണ്ട്. അതുപോലെയാണ് ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ധാമത്തില്, ആ ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ ധാമത്തിൽ ഭഗവാൻ എപ്പോഴും ആ ഭഗവാന്റെ അതേ രൂപത്തിൽ തന്നെ ഭഗവാൻ എപ്പോഴും അവിടെയുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുന്ന അതേ സമയം തന്നെ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട്, സൃഷ്ടിക്കുന്നുണ്ട്, പരിപാലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സംഹരിക്കുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തുള്ള ജീവജാലങ്ങൾ എല്ലാം നോക്കുന്നുണ്ട്. ഇതൊക്കെ ഭഗവാൻ ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം ഒരേ സമയം തന്നെ ഭഗവാൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഇത് ഏത് വിഷ്ണുവാണ് കിടക്കുന്നത്? അറിയാമോ? കാരണോദകശായി. ഇത് കാരണോദകശായി വിഷ്ണു. ഈ കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഈ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അദ്ദേഹം ശ്വസിക്കുമ്പോ ഓരോ രോമകൂപത്തിൽ നിന്ന് ഇങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ അനേകം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങള് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഓരോ ബ്രഹ്മാണ്ടം, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടം ഉണ്ട് അല്ലെ, അതിലെ ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ഭഗവാൻ പ്രവേശിക്കും. ഏത് പേരിലാ?
ഓരോ ബ്രഹ്മാണ്ടത്തിനുള്ളിലും ഭഗവാൻ ഏത് പേരിലാ? ക്ഷീരോദ ഗർഭോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഭഗവാൻ ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കും. അങ്ങനെ ഒരു ബ്രഹ്മാണ്ടത്തിൽ തന്നെ അനേക കോടി ജീവജാലങ്ങളുണ്ട്, ജീവാത്മാക്കൾ. ആ ഓരോ ജീവാത്മാവിന്റെ ഉള്ളില് ഭഗവാൻ പരമാത്മാവായിട്ട് പ്രവേശിക്കും. ക്ഷീരോദകശായി വിഷ്ണു എന്നുള്ള പേരില് പരമാത്മാവായിട്ട് പ്രവേശിക്കും. അപ്പൊ ഈ വിഷ്ണു രൂപങ്ങൾ, 3 വിഷ്ണു രൂപങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ എങ്ങനെയാണ് ഇപ്പൊ ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്? ഞാൻ ഇച്ഛിക്കും, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്. ഭഗവാൻ ആഗ്രഹിക്കുമ്പോ അതൊക്കെ ആവിർഭവിക്കും. ഭഗവാൻ വേണ്ട എന്ന് വിചാരിക്കുമ്പോ അതൊക്കെ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഓരോ പ്രപഞ്ചങ്ങളും ഉത്ഭവിക്കുന്നതും അതുപോലെ അത് തിരോഭവിക്കുകയും ചെയ്യുന്നത്. ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ ചെയ്യുന്ന ഈ കർമ്മങ്ങൾക്കൊന്നും ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഭഗവാൻ ഇവിടെ ബന്ധനത്തിൽ പെടില്ല. നമ്മളൊക്കെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ബന്ധനത്തിലാവും, അല്ലെ? ഭൗതിക ബന്ധനത്തിലാവും. അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് നിങ്ങൾ ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യരുതെന്ന്. പക്ഷെ ഭഗവാൻ എന്ത് കർമ്മം ചെയ്താലും ഭഗവാൻ ബന്ധനത്തിലാവില്ല എന്നാണ് പറയുന്നത്. ഒരു ബന്ധത്തിലും പെടാതെ, ഒന്നിലും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ ഭഗവാൻ സ്ഥിതി ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്താണ് ഉദാസീനൻ എന്ന് പറഞ്ഞാല്? ഒന്നിനോടും ബന്ധപ്പെടാതെ ഇരിക്കുക എന്നുള്ള അവസ്ഥ. ഭഗവാന് ഇതിലൊന്നും ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. ഭഗവാന്റെ ഒരു കർമ്മം, സൃഷ്ടിക്കുക എന്നുള്ള കർമ്മം അത് ചെയ്യുന്നു. പക്ഷെ ഇതിലൊന്നിനോടും ഭഗവാന് ഒരു അറ്റാച്ച്മെന്റും ഇല്ല. ഉദാഹരണം, ഒരു ജഡ്ജി, കുറെ കേസുകൾ ഉണ്ടാവും അല്ലെ അദ്ദേഹത്തിന്. ഓരോ കേസിനും അദ്ദേഹം ഓരോ വിധി പറയും. ചിലവരെ തൂക്കിക്കൊല്ലണം, ചിലവരെ വേറെ ശിക്ഷ, ചിലർ ഇത്ര വർഷം ജയിലില്, ചിലർക്ക് വെറുതെ പണിഷ്മെന്റ് കൊടുത്തു. അങ്ങനെ ചിലർക്ക് ചെറിയ ശിക്ഷ, ചിലർക്ക് വലിയ ശിക്ഷ, അങ്ങനെ കൊടുക്കും ജഡ്ജി. പക്ഷെ ഈ ജഡ്ജിക്ക് ഒരാളോടും ഒരു ദേഷ്യമോ ഒരാളുടെ ഇഷ്ടക്കൂടുതലോ ഒരാളുടെ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ എന്താണ് ഡ്യൂട്ടി അത് ചെയ്യുന്നു. അതുപോലെയാണ് ഭഗവാനും. ഭഗവാന്റെ ഡ്യൂട്ടി ഇതാണ്, അതാണ് ഭഗവാൻ ചെയ്യുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാണ് പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്? മയാധ്യക്ഷേണ പ്രകൃതി, ഭഗവാന്റെ ആ നിർദ്ദേശം അനുസരിച്ച്. ഭഗവാൻ പറയാണ് സൃഷ്ടിക്കണം എന്ന് പറയുമ്പോൾ ആ ഭൗതിക പ്രകൃതി സൃഷ്ടി ആരംഭിക്കും. അപ്പൊ ഭഗവാന്റെ ആ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ ഭൗതിക പ്രകൃതി ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നിലും ഭഗവാൻ നേരിട്ടല്ല ചെയ്യുന്നത്. ഒന്നിലും ഭഗവാൻ നേരിട്ട് ഇടപെടില്ല. ഭഗവാൻ എന്താണ് ചെയ്യുക? ഭഗവാന്റെ ശക്തി, യോഗശക്തി വെച്ചിട്ട് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്, ഈ സൃഷ്ടിക്കുന്നത് ആരാണ്? ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട്. ഈ ചരാചരങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് എന്റെ ഭൗതിക പ്രകൃതി, ആ മായ, ഭഗവാന്റെ മായയാണ് ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട്. എന്റെ നിയമം അനുസരിച്ച് ഈ വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കും, പിന്നെ സംഹരിക്കും. അപ്പൊ പ്രപഞ്ചം സൃഷ്ടിക്കും, അത് കഴിഞ്ഞ് അതിന്റെ കാലാവധി കഴിയുമ്പോ അത് സംഹരിക്കും ചെയ്യും. ഇതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഇതിലൊന്നും ഞാൻ നേരിട്ട് ഇടപെടുന്നില്ല. എന്റെ ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവജാനന്തി മാം മൂഢാ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ ഭൂമിയിലെ മനുഷ്യനായിട്ട് അവതരിച്ചു അല്ലെ? ദ്വാപര യുഗത്തിലെ കൃഷ്ണൻ എന്നുള്ള പേരില് ഭഗവാൻ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായിട്ട് അവതരിച്ചു. അപ്പൊ എല്ലാ മൂഢന്മാരെന്താ പറയുന്നത്? ഈ കൃഷ്ണൻ ദൈവമൊന്നല്ല, ഇത് മനുഷ്യനാണ്. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിച്ചു എന്ന് വിചാരിച്ചിട്ട് മൂഢന്മാര് വിചാരിക്കുകയാണ് ഇത് ഭഗവാനൊന്നല്ല, ഇത് മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു. എന്നാൽ എല്ലാറ്റിന്റെയും ഈശ്വരനാണ് ഭഗവാൻ. ഈ ഭൗതിക ലോകത്തിന്റെയും അതുപോലെ ആധ്യാത്മിക ലോകത്തിന്റെയും എല്ലാം ഈശ്വരൻ, എല്ലാത്തിന്റെയും നിയന്താവ് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കൊന്നും അറിയില്ല. അവരൊന്നും ഇത് മനസ്സിലാക്കുന്നില്ല. എല്ലാവരുടെയും വിചാരം എന്താ? ഇത് മനുഷ്യനാണ്, ഇത് ഭഗവാനല്ല, ഇത് മനുഷ്യനാണ് എന്ന് വിചാരിക്കുന്നു. രാഷ്ട്രപതി ജയിൽ സന്ദർശിക്കാൻ വന്നു. ജയിൽ സന്ദർശിക്കാൻ വന്നപ്പോ വിഡ്ഢികളായ കുറെ പേര് വിചാരിക്കാണ്, അതേ കണ്ടില്ലേ, രാഷ്ട്രപതി എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് ചെയ്തുകൊണ്ട് അയാള് ജയിലിൽ വന്നിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം എന്തിനാ വന്നത്? ആ ജയിലിലുള്ളവരെ സന്ദർശിക്കാൻ, കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ മൂഢന്മാര് വിചാരിക്കാണ് അദ്ദേഹം എന്തോ തെറ്റ് ചെയ്തിട്ട് വന്നതാണ്.
അതുപോലെയാണ് ഭഗവാനാണ് വന്നത്. പക്ഷെ മനുഷ്യരൂപത്തിലല്ലേ വന്നത്. അതുകൊണ്ട് ഇത് ഭഗവാനല്ല, ഇത് മനുഷ്യനാണ് എന്ന് വിചാരിച്ച് മൂഢന്മാരെ നിന്ദിക്കുന്നു. മോഹ കർമാണോ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനിം ശ്രിതാഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അങ്ങനെ നമ്മൾ പറഞ്ഞു, ഭഗവാനെ കുറെ പേര് മനുഷ്യരായിട്ട് കാണും, ദൈവമായിട്ട് കാണില്ല. അവർക്ക് എന്ത് സംഭവിക്കുന്ന പറയുന്നത്? അവര് മോഹിതരായി, അവര് മായയിലും മോഹിതരായി, ഭഗവാനെ തിരിച്ചറിഞ്ഞില്ല, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അവര് സാധിച്ചില്ല. അപ്പൊ എന്ത് സംഭവിച്ചു? അവരെ ആസുര സ്വഭാവികളായി, അസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളിൽ അവർ ആകൃഷ്ടരാകുന്നു. അവര് മായാവാദപരങ്ങളായ കുറെ ആശയങ്ങൾ പറയും. ഭഗവാന് രൂപമില്ല, ഭഗവാൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് ആസുര സ്വഭാവികളായിട്ട് ആ ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് അവര് മായാവാദികൾ എന്താണോ പറയുന്നത് അതിലൂടെ ആകൃഷ്ടരാകും. ഇത് ഭഗവാൻ ഈശ്വരൻ ഇല്ല, ഭഗവാൻ തന്നെ ഇല്ല, ഞാനാണ് ഈശ്വരൻ, നമ്മൾ തന്നെയാണ് ഈശ്വരൻ, നമ്മൾ ഓരോരുത്തരുമാണ് ഈശ്വരൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ആകൃഷ്ടരാകും. അങ്ങനെ പിന്നെ അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല, ഭഗവാനെ സേവനം ചെയ്യില്ല. ഭഗവാനെ സേവനം ചെയ്യാതെ ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ അവര് ആ വ്യാമോഹാവസ്ഥയിൽ വിട്ടുപെട്ട് അവസാനം അവർക്ക് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു. കാരണം അവർക്ക് അറിയാൻ പറ്റില്ല. മുക്തിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഭഗവാനെ അറിയണം, ഭഗവാൻ എന്താണെന്ന് അറിയണം. ഭഗവാനെ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ആ ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റൂ. ഇവര് തുടക്കത്തിലെ തന്നെ ഭഗവാനെ എതിർത്തു, ആ വിശ്വാസം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു. പിന്നെ അവർക്ക് എങ്ങനെ മുക്തിയെ കുറിച്ച് അറിയാൻ പറ്റും? ആ പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇനി ചിലപ്പോ മുൻജന്മത്തിൽ അവർ ചിലപ്പോ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ആ കർമ്മത്തിന്റെ പുണ്യങ്ങൾ അവർക്ക് ഉണ്ടാവാം. ചിലപ്പോ ജ്ഞാനം ആർജിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും ജ്ഞാനം അവർ നേടിയിട്ടുണ്ടാവാം. പക്ഷെ എന്ത് പറ്റി? അവര് ഈ മായയില് പെട്ട് ഈ നിരീശ്വരവാദങ്ങളുടെ പിന്നാലെ നടന്ന് ആ ആസുര സ്വഭാവത്തിൽ പെട്ടിട്ട് അവരുടെ എല്ലാ പുണ്യങ്ങളും വരെ നഷ്ടപ്പെട്ടു പോയി, എല്ലാം നശിച്ചു പോയി. അങ്ങനെ അവർക്ക് മുക്തിക്ക് യോഗ്യത ഇല്ലാതായി. അവരുടെ ആ കർമ്മങ്ങളുടെ പുണ്യം അവർക്ക് നഷ്ടപ്പെട്ടു. അവരെന്ത് ജ്ഞാനാണോ നേടിയേ ആ ജ്ഞാനവും നശിച്ചു പോയി, എല്ലാം നശിച്ചു പോയി. ഇനി അവർക്ക് ഈ ഭൗതിക ലോകത്തിലെ വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ കിടക്കാം. അപ്പൊ നമുക്ക് എപ്പോഴും പറയാൻ പറ്റിയ ഒരു മനുഷ്യജന്മം കിട്ടണമെന്നില്ല. അവര് ചെയ്യുന്ന കർമ്മങ്ങള് അസുര സ്വഭാവികളാണല്ലോ. അപ്പൊ എന്ത് കർമ്മമായിരിക്കും ചെയ്യുക? നീചമായ കർമ്മങ്ങളായിരിക്കും അവർ ചെയ്യുക. സ്വാഭാവികമായും നീച കർമ്മങ്ങൾ ചെയ്ത് അവർ ഇവിടെ കിടന്ന് ഇവർക്ക് ആ മുക്തി എന്നുള്ള സംഭവം തന്നെ അവർക്ക് ഇല്ലാതാവും. ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും പെട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി അങ്ങനെ നീച ജന്മങ്ങൾ ജനിക്കും, വീണ്ടും കുറെ പാപങ്ങൾ ചെയ്യും, വീണ്ടും അസുര യോനികളിൽ ജനിക്കും. അങ്ങനെ അവരുടെ ആ ജീവിതം പാഴായി പോയി, അവരുടെ എല്ലാം പാഴായി പോകുന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ എവിടെ ജനിക്കും? ഈ ഒരു ജന്മം കഴിഞ്ഞു. ഇതുപോലെ ഈ നിരീശ്വരവാദമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഈശ്വരനില്ല എന്ന് പറഞ്ഞ് ജീവിച്ചു. ഈ ജീവിതം കഴിഞ്ഞ് ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു പുനർജന്മം ഉണ്ടെങ്കിൽ അത് അവർക്ക് എവിടെയായിരിക്കും? ഇതുപോലെ നിരീശ്വരവാദികളുടെ കൂടിയായിരിക്കും. ഏതെങ്കിലും നിരീശ്വരവാദികളുടെ വീട്ടിലായിരിക്കും, അവരുടെ മക്കളായിട്ടായിരിക്കും ജനിക്കുക. പിന്നെ അവരുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ അവർക്ക് ഒരിക്കലും ഭഗവാനെ പറ്റി അറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വീണ്ടും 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 അവരുടെ ജന്മം നശിച്ചു പോവാണ് ചെയ്യുന്നത്. മഹാത്മനസ്തു മാം പാർത്ത ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ജൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇനി ഈ ശ്ലോകത്തിൽ ആരെ പറ്റിയാ പറയുന്നത്? ശുദ്ധ ഭക്തരെ പറ്റിയിട്ടാണ് പറയുന്നത്. അവരെങ്ങനെയായിരിക്കും? അവര് വ്യാമോഹം ബാധിക്കാത്ത ആ വിശിഷ്ടാത്മാക്കള്, ആ ശുദ്ധ ഭക്തരുണ്ടല്ലോ, ഭഗവാന് പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്ന ആ ഭക്തര്, അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവരെ അസുര പ്രകൃതിയല്ല, അവര് ദൈവിക പ്രകൃതിയാണ്. അവര് സത്വഗുണികളാണ്. ആ ദൈവിക പ്രകൃതിയാൽ അവർ സുരക്ഷിതരാണ്. കാരണം അവര് ഭഗവാന്റെ ഒരു വലയത്തിന് കീഴിലാണ്, ഭഗവാന്റെ ആ സുരക്ഷാ വലയത്തിലാണ് അവരെപ്പോഴും. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പൊ അവർക്കറിയാം ഈ സർവ്വ ജീവജാലങ്ങൾക്കും സർവ്വചരാചരങ്ങളുടെയും ആദി കാരണം ആരാണ്? ഭഗവാനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുപോലെ അവ്യയനാണ്, ഒരിക്കലും വ്യയമില്ല, ഒരിക്കലും നാശമില്ല. ആ നാശമില്ലാത്ത ആ പരമപുരുഷനാണ് ഭഗവാൻ. അങ്ങനെ അതാണ് ശ്രീകൃഷ്ണൻ എന്നറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭഗവാന് സേവനം ചെയ്യും. അപ്പൊ ഈ ശുദ്ധ ഭക്തന്മാരെ എപ്പോഴും ഭഗവാന് സേവനം ചെയ്തു. അങ്ങനെ സേവനം ചെയ്യുന്ന ആ ശുദ്ധ ഭക്തന്മാരെ നോക്കേണ്ട കടമ ആർക്കാണ്? അവരെ സംരക്ഷിക്കേണ്ട കടമ ഭഗവാന്റെയാണ്. അപ്പൊ അവര് ഭഗവാന്റെ കൈകളിൽ സുരക്ഷിതരാണ്. അവർക്ക് എന്ത് ആവശ്യം വന്നാലും അത് ഭഗവാൻ നടത്തി കൊടുക്കും.
ആ സമയത്ത് ഭഗവാൻ നേരിട്ട് വരും, അല്ലെങ്കിൽ ഭഗവാനെ ആളെ വിടും. പക്ഷെ അവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ടേണ്ടി വരില്ല. എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം അവർക്കുണ്ടായിരിക്കും. നമ്മൾ ഈ സ്ലൈഡിൽ കാണുന്നത് ഇത് ഈശ്വരപുരിയാണ്. അതായത് മഹാപ്രഭുവിന്റെ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയുടെ ഗുരുവായിട്ടുള്ള മാധവേന്ദ്രപുരി, അദ്ദേഹമാണ് ഈ കാണുന്നത്. ഇദ്ദേഹം ഒരിക്കല് ഇവർക്ക് ഭിക്ഷ കിട്ടിയിട്ടാണല്ലേ ജീവിക്കുക. ഒരു കണക്കുണ്ട്, ഒരു 3 വീടോ അങ്ങനെ എത്ര വീട് മാത്രമേ അവര് ഭിക്ഷ ചോദിക്കുള്ളൂ. അവിടുന്ന് ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അന്നൊന്നും വാങ്ങില്ല. അങ്ങനെയാണ് അവരുടെ നിയമം. അപ്പൊ ഇദ്ദേഹത്തിന് അന്ന് ഭിക്ഷയൊന്നും കിട്ടിയില്ല. അപ്പൊ അദ്ദേഹം പിന്നെ അതിന് വിഷമമൊന്നുമില്ല അദ്ദേഹത്തിന്. ഭിക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് ഉപവാസം, അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഭിക്ഷ കിട്ടാതായപ്പോ പോയി ഒരു മരച്ചുവട്ടിൽ ഇരുന്നിട്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ബാലൻ വന്നിട്ട് അദ്ദേഹത്തിന് ഒരു കുടം പാല് കൊടുക്കും. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നീ എന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ പറയും. അപ്പൊ അറിയും, ഞാൻ ഇവിടെ തന്നെയാണ്, ആ ഗോവർദ്ധനത്തിന് അടുത്താണ് എന്റെ വീട്. എന്നോട് പറഞ്ഞു അങ്ങ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അങ്ങേക്ക് ഒരു കുടം പാല് കൊണ്ട് തരണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പാല് കൊടുത്തു. ആ ബാലൻ അങ്ങനെ പോയി. അങ്ങനെ അദ്ദേഹം പാല് കുടിച്ചു, അദ്ദേഹത്തിന്റെ വിശപ്പൊക്കെ മാറി. അന്ന് രാത്രി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറയാണ് ഭഗവാൻ, ഞാനാണ് നിനക്കിന്ന് പാല് കൊണ്ടുവന്നത്, ഞാനാണ് നിന്റെ അടുത്ത് വന്നതെന്ന്. അപ്പൊ അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനായിരുന്നു. ആ ശുദ്ധ ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ സംരക്ഷണം ഭഗവാൻ ഏറ്റെടുത്തു. അപ്പൊ അന്ന് അദ്ദേഹം പട്ടിണി കിടക്കേണ്ട എന്നാണ് ഭഗവാന്റെ തീരുമാനം. അപ്പൊ അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം ഭഗവാൻ തന്നെ നേരിട്ട് കൊണ്ടുകൊടുത്തു. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോട് കൂടി ആരാധിക്കുന്നു. അപ്പൊ ഒരു പരിശുദ്ധ ഭക്തൻ അദ്ദേഹം എന്തായിരിക്കും ചെയ്യുക? ആ പരിശുദ്ധ ഭക്തന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? അദ്ദേഹം എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കും. സതതം കീർത്തയന്തോമാം, എപ്പോഴും ഭഗവാനെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ സ്തുതികൾ പാടിക്കൊണ്ടിരിക്കും. പിന്നെയോ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. നിശ്ചയദാർഢ്യത്തോടു കൂടി ഭഗവാനെ സേവനങ്ങൾ ചെയ്യാനായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമസ്യന്തശ്ച മാം ഭക്ത്യ, ഭഗവാനെ എപ്പോഴും പ്രണമിക്കും, എപ്പോഴും നമസ്കരിക്കും. ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോട് കൂടി ആരാധിക്കുന്നു. അങ്ങനെ ഈ ശുദ്ധ ഭക്തർ എപ്പോഴും ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും ഭഗവാനെ ആരാധിക്കും. ഏതെങ്കിലും തരത്തില് അവരെല്ലാരും കൂടി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? അവരപ്പുറത്തെ വീട്ടിലുള്ള കാര്യങ്ങളോ ഇപ്പുറത്തെ കാര്യങ്ങളോ ഒന്നും പറയില്ല. അവര് ഭഗവാനെ സ്തുതിക്കും, ഭഗവാന്റെ കീർത്തികൾ പാടും, അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ പറയും, ഭഗവാനെ കുറിച്ച് സംസാരിക്കും. ഇതായിരിക്കും ഒരു ഭക്തർ തമ്മിൽ കണ്ടുമുട്ടിയാ ചെയ്യുക. പിന്നെ ഭഗവാനെ നമസ്കരിക്കും, ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. എന്തൊക്കെയാണ് ഭഗവാന് ചെയ്യേണ്ടത് അവരിങ്ങനെ നോക്കി അങ്ങനെ ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ, അതിനായിരിക്കും അവർക്ക് താല്പര്യം. അങ്ങനെയാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തര്. സതതം കീർത്തയന്തോമാ, എപ്പോഴും അവരെപ്പോഴും എന്നെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ദാതാ പിതാമഹഃ വേദ്യം പവിത്രമോഘാരം ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാകുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ ലോകത്തിന്റെ തന്നെ ഈ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഈ ലോകത്തിന്റെ തന്നെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഒക്കെ ഞാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് ഭഗവാൻ അച്ഛനാക്കുന്നത്? എല്ലാവരും സൃഷ്ടിച്ചത് ഭഗവാനാണ് അല്ലെ. ഭഗവാനാണ് ആദ്യ ബീജം. ആദ്യ ബീജം എന്ന് പറയുന്നത് ഭഗവാനാണ്. അഹം ബീജപ്രദാപിത എന്ന് ഭഗവാൻ പറയാൻ പോകുന്നുണ്ട്. അപ്പൊ അതാണ് എല്ലാവരുടെയും പിതാവ് ഭഗവാനാണ്. പിന്നെ എങ്ങനെയാണ്? എല്ലാവരുടെയും മാതാവും ഭഗവാനാണ്. കാരണം എല്ലാവരെയും സംരക്ഷിക്കുന്നതും എല്ലാവരും നോക്കുന്നതും ഒക്കെ ആരാണ്? എല്ലാവരും വന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് നമ്മൾ എല്ലാവരും വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ നമ്മുടെ എല്ലാം അമ്മ മാതാവ് ആരാണ്? അതും ഭഗവാനാണ്. പിന്നെ നമ്മളൊക്കെ രക്ഷിക്കുന്നത് ആരാണ്? അത് ഭഗവാനാണ്. നമ്മുടെ പിതാമഹൻ ഏറ്റവും ആദ്യമേ ഉള്ളതാണ് ഭഗവാൻ അല്ലെ. ആദ്യ പുരുഷനാണ്. ഏറ്റവും ആദ്യം വന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മുടെ പിതാമഹനും അതും ഭഗവാൻ തന്നെയാണ്. പിന്നെ നമ്മള് വേദങ്ങളിലൂടെ എന്താണ് അറിയേണ്ടത്? അറിയേണ്ടതും അതും ഭഗവാന്. ആ പവിത്രമാകുന്നതും പ്രണവവും ആ ഓംകാരം എന്ന് പറയുന്നത് അത് ഭഗവാനാണ്. പിന്നെ 4 വേദങ്ങളുണ്ട്. അതിലെ ഋക് സാമ യജുർവേദങ്ങളും ഞാനാണ്. ആ 3 വേദങ്ങളും ഭഗവാനാണ്. എന്താ അഥർവവേദം പറയാത്തത് ഇതില്? കാരണം അഥർവവേദത്തില് കുറച്ച് ദൂഷിച്ച കർമ്മങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ആ ഋക് സാമ യജുർവേദങ്ങൾ ഉണ്ടല്ലോ, ആ വേദങ്ങൾ ഞാനാണ്. പിന്നെ വേദങ്ങളിലൂടെ എന്താണോ നമ്മൾ അറിയേണ്ടത് അതും ഭഗവാനാണ്. വേദേശ്ച സർവേ രഹമേവ വേദ്യോ, വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനാണ്. ആ പവിത്രമാകുന്നതും ഏറ്റവും പവിത്രമായത് ആരാണ്?
അതും ഭഗവാൻ തന്നെയാണ്. ആ പവിത്രമായ ഓംകാരം അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഇതിൽ പറയാൻ പോകുന്നത് ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണെന്ന്. ആ രഹസ്യമായ ജ്ഞാനത്തെ പറ്റിയിട്ടാണ് ഭഗവാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ലക്ഷ്യം എന്താണ്? എല്ലാം നമ്മുടെ ലക്ഷ്യം ഭഗവാനിലേക്ക് എത്തുക എന്നതാണ്. ആ ലക്ഷ്യം ഞാനാണെന്ന് പറയുന്നത്. പിന്നെ ഭരണകർത്താവ്, നമ്മളെ എല്ലാം ഭരിക്കുന്ന നിയന്ത്രിക്കുന്ന ആ ഭരണകർത്താവ് ആരാണ്? അതും ഭഗവാനാണ്. പ്രഭു ഭഗവാനാണ്. അഹം സർവസ്യ പ്രഭവോ എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ സാക്ഷിയും വാസസ്ഥാനവും, നമ്മുടെ എല്ലാം വാസസ്ഥാനം, നമ്മുടെയൊക്കെ ആശ്രയം, ഉറ്റമിത്രം എല്ലാം ഭഗവാനാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാത്തിന്റെയും അടിസ്ഥാനം ഞാൻ തന്നെയാണ്. പിന്നെ ശാശ്വതമായ ബീജം, ഭഗവാൻ ആ ബീജം അത് ശാശ്വതമാണ്. ആ ആധ്യാത്മിക ലോകത്ത് നമുക്ക് എല്ലാവർക്കും ഓരോ ശരീരമുണ്ട്. അത് ശാശ്വതമായ ശരീരമാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് ശരീരം ഉപേക്ഷിച്ചിട്ട് നമ്മൾ എപ്പോ ആധ്യാത്മിക ലോകത്ത് എത്തുന്നു, അവിടെ നമുക്കൊരു ശാശ്വതമായ ശരീരം കിട്ടും. അത് ഈ ഭൗതിക ലോകത്തെ പോലെ നശിക്കുന്ന ശരീരമല്ല. നശിക്കാത്ത ആത്മാവ് പോലെ തന്നെ നശിക്കാത്ത ഒരു ശരീരം നമുക്ക് അവിടെയുണ്ട്, ആ ആധ്യാത്മിക ലോകത്ത്. അപ്പൊ അതുപോലെ ആ ശാശ്വതമായ ബീജം ആരാണ്? അത് ഭഗവാനാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം ആരാണ്? അതും ഭഗവാനാണ്. നമ്മുടെ ആശ്രയം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ്, അല്ലെ? അതാണ് നമ്മുടെ എല്ലാവരുടെയും ആശ്രയം. അവിടെ നമുക്കൊരു സുരക്ഷിതത്വമുള്ളൂ. അപ്പൊ ആ എല്ലാവരുടെയും ഉറ്റമിത്രമാണ് ഭഗവാൻ. ആ ഉറ്റമിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു ദുഃഖം ഉണ്ടാകുന്ന, ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ഭഗവാൻ ചെയ്യില്ല. അതല്ല കാരണം എന്താ? ഭഗവാൻ ഉറ്റമിത്രാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നന്മ എന്താണോ അത് മാത്രമേ ഭഗവാൻ ചെയ്യൂ. നമ്മളെല്ലാം ഭൗതിക ലോകത്ത് കിടന്ന് കഷ്ടപ്പെടുക. എന്തിനു കഷ്ടപ്പാട് തരുന്നത് ഭഗവാൻ? കാരണം കഷ്ടപ്പാട് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിന്നു പോകും. ഇവിടുത്തെ ഈ തുച്ഛമായ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ സുഖത്തിൽ നിന്നു പോകും നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കാൻ പാടില്ല. നമ്മൾ ഭഗവാന്റെ ലോകത്തേക്ക് എത്തണം. നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ എത്തിക്കണം. അപ്പൊ അതിനു വേണ്ടി ഭഗവാൻ നമുക്ക് കുറെ ദുഃഖങ്ങൾ തരിക. ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മള് ഓട്ടോമാറ്റിക്കലി ഇവിടുന്ന് പോവാനായിട്ട് ചിന്തിക്കും, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ദുഃഖങ്ങൾ തരികയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മുടെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നമ്മളോട് സ്നേഹം ഉള്ളത് കൊണ്ടാണ്. അല്ലയോ അർജുന, ഞാൻ ഇത് ക്ലിയർ ആവുന്നില്ലല്ലോ. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇനി മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ നമ്മൾ മഴയുടെ ദേവൻ ആരാണ്? ഇന്ദ്രനാണ്. ആ ഇന്ദ്രന്റെ ശക്തിയാണോ മഴ പെയ്യുന്നത്? അല്ല, ഭഗവാന്റെ ശക്തി. ഭഗവാൻ ആ ശക്തി കൊടുത്താൽ മാത്രമേ ഇന്ദ്രനെ മഴ പെയ്യിക്കാനും മഴ നിർത്താനും ഒക്കെ സാധിക്കുള്ളൂ. ഇന്ദ്രൻ വെറുതെ ഭഗവാന്റെ ആജ്ഞാനുവർത്തി മാത്രമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മഴ പെയ്യിക്കുന്നതും ആ മഴയെ നിർത്തുന്നതും അതൊക്കെ ആരാണ്? അതൊക്കെ ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അമൃതവും മൃത്യുവും ഞാനാണ്. നമ്മുടെ മരണം നിശ്ചയിക്കുന്നത് ഭഗവാനാണ്. നമ്മൾ എത്ര കാലം ഇവിടെ ജീവിക്കണം, എപ്പോഴാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഈ ശരീരം ഉപേക്ഷിക്കേണ്ടത്, അത് തീരുമാനിക്കുന്നത് ആരാണ്? അത് ഭഗവാനാണ്. പിന്നെ നമ്മുടെ ജീവിതം നിലനിർത്തുന്നത്, നമ്മുടെ ആ ശരീരത്തിന് ദൈർഘ്യം കൂട്ടുന്നത്, ചിലർക്ക് 50 വയസ്സ്, ചിലർക്ക് 90 വയസ്സ്, ചിലർ 100, ചിലർ 100ഉം കഴിയും, ചിലര് 10 വയസ്സ്, 5 വയസ്സില്, അങ്ങനെ പലർക്കും പലതാണ് അല്ലെ ആയുസ്. അപ്പൊ നമ്മുടെ ആ ശരീരത്തിന്റെ ആ കാലാവധി എത്ര ദീർഘിപ്പിക്കണം അതൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? അതും ഭഗവാനാണ്. പിന്നെ ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ആത്മാവ് നമ്മളെ ഭഗവാൻ പരമാത്മാവാണ്. ആ പരമാത്മാവിന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും ജീവാത്മാവ്. ആ ആത്മാവും അതുപോലെ ജഡവസ്തു എന്താണ്? ഈ ശരീരം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. അപ്പൊ ഈ ബഹിരംഗ ശക്തിയിലുള്ളതൊക്കെ നശിച്ചു പോകുന്നതാണ്. ഈ ഭൗതിക ലോകം, അതുപോലെ ഈ ശരീരം, ഇതൊക്കെ ജഡവസ്തുക്കളാണ്. ഇതൊക്കെ നശിച്ചു പോകുന്നതാണ്. പക്ഷെ ഇതൊക്കെ എവിടെയാണ്? ഇതൊക്കെ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് വിമുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ വേദത്തില് 2 ഭാഗമുണ്ട്. കർമ്മകാണ്ഡുണ്ട്, അതുപോലെ ജ്ഞാനകാണ്ഡുണ്ട്. ഈ കർമ്മകാണ്ഡത്തിൽ ജീവിക്കുന്നവരെ പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അവരെങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ഇങ്ങനെ ഒരു യാഗം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര വർഷം സ്വർഗത്തിൽ ജീവിക്കാം, അല്ലെങ്കിൽ ഇത്ര നാള് ഉപരിലോകങ്ങളിൽ സുഖിക്കാം, ഇത്ര നാള് വേറെ ഏതെങ്കിലും ലോകത്തിൽ അങ്ങനെ ജീവിക്കാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? ഈ കർമ്മകാണ്ഡികൾ എന്ത് ചെയ്യും? അത് സുഖിക്കാനായിട്ട്, ആ സ്വർഗീയ ഫലങ്ങൾ ആസ്വദിക്കാനുള്ള ആ ആഗ്രഹം കാരണം അവര് ഈ വേദത്തിന്റെ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ യജ്ഞങ്ങളും ആ യാഗങ്ങളും ഒക്കെ അനുഷ്ഠിക്കും.
അപ്പൊ അവരുടെ ലക്ഷ്യം എന്താ? എനിക്ക് ഈ സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കണം. അങ്ങനെ അവര് അതൊക്കെ അവര് വേദം ശരിക്കും എന്താ ലക്ഷ്യം വേദത്തിന്റെ? വേദപഠനത്തിന്റെ ലക്ഷ്യം തന്നെ ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. വേദേശ്ച സർവേ രഹമേവ വേദ്യോ, ഭഗവാനെയാണ് നമ്മൾ അറിയേണ്ടത്. പക്ഷെ ഇവരതിനല്ല ശ്രമിക്കുന്നത്. ഇവര് എന്തിനാ ശ്രമിക്കുന്നത്? ആ വേദം പഠിച്ചിട്ട് അതിലെ കർമ്മകാണ്ഡത്തിൽ എന്തൊക്കെയാണോ പറഞ്ഞത് ആ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുക, സ്വർഗത്തിൽ ജനിക്കാം അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ പോവാം, അതൊക്കെയാണ് അവര് ചെയ്യുന്നത്. അങ്ങനെ അതിലൊക്കെ ആകൃഷ്ടരായിട്ട് അത്തരം കർമ്മങ്ങൾ ചെയ്ത് അവർ ആ സ്വർഗത്തിൽ ജനിച്ചിട്ട് ആ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. പക്ഷെ അവർക്ക് എന്ത് സംഭവിക്കുന്ന പറയുന്നത്? ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മ ഫലങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അവർക്ക് കിട്ടുന്ന ആ നേട്ടം എന്താ? അത് തുച്ഛമായ നേട്ടമാണ്. അവർക്ക് ആ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിച്ച് കുറെ കാലം അവർക്ക് അനുഭവിക്കാം. ആ അനുഭവിച്ചു കഴിഞ്ഞിട്ട് കുറെ കഴിയുമ്പോ എന്ത് ചെയ്യും? അവരുടെ പുണ്യമൊക്കെ തീരും അല്ലെ? അവർക്ക് കുറച്ച് പുണ്യം നേടിയിട്ടുണ്ടാവും. ആ പുണ്യമൊക്കെ അനുഭവിച്ച് തീരുമ്പോ എന്ത് സംഭവിക്കും? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, അവർക്ക് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വരും. അപ്പൊ നമ്മളിപ്പോ ബാങ്കില് ഒരു 15 ലക്ഷം രൂപയുണ്ട്. ആ 15 ലക്ഷം രൂപ കഴിയുന്നത് വരെ നമുക്കത് ഉപയോഗിക്കാം. അത് കഴിഞ്ഞ പിന്നെ എന്ത് ചെയ്യും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് ഈ പുണ്യം എന്ന് പറയുന്നത്. നമ്മുടെ അക്കൗണ്ടിൽ ആ പുണ്യം കയറും. ആ പുണ്യം കഴിയുന്നത് വരെ നമുക്ക് ആ സുഖങ്ങളൊക്കെ അനുഭവിച്ച് സ്വർഗത്തിലോ അല്ലെങ്കിൽ അതിലും ഉപരിയായ ലോകങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയിട്ട് അത്രയും വർഷം സുഖങ്ങളൊക്കെ അനുഭവിച്ച് കുറെ കാലം ജീവിക്കാം. പക്ഷെ എപ്പോ അത് തീരുന്നോ അതിന്റെ കാലം കഴിയുമ്പോ പിന്നെ എന്ത് സംഭവിക്കും? വീണ്ടും ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും. അനന്യാസിന്ദയം തോമാ യേ ജനാ പര്യുഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അനന്യാശ്ചിന്തയന്തോമാ, അനന്യമായ മറ്റൊരു ചിന്തകളും ഇല്ലാതെ, വേറെ ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ, വേറൊരു ലക്ഷ്യവും ഇല്ലാതെ എപ്പോഴും എന്നെ മാത്രം പൂജിക്കുക, എന്നെ മാത്രം ധ്യാനിക്കുക, എന്നെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, പൂർണ്ണമായ ഭക്തിയോട് കൂടി എന്നെ സേവിക്കുന്ന ആ ഭക്തരെ, മറ്റൊരു ചിന്തയും അവർക്ക് ഉണ്ടായിരിക്കില്ല. അവർക്ക് എന്തൊരു ലക്ഷ്യം? സതതം കീർത്തയന്തോമാം, എപ്പോഴും ഭഗവാനെ സേവിക്കുക, ഭഗവാനെ കീർത്തികൾ ആലപിക്കുക, ഭഗവാനെ സേവനങ്ങൾ ചെയ്യുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ ഭഗവാന് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് എന്താണ് സംഭവിക്കുക? അവര് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും. അവരുടെ യോഗക്ഷേമം വഹാമ്യകം, അവരുടെ യോഗവും ക്ഷേമവും എന്റെ ലക്ഷ്യമാണ്, അത് എന്റെ കാര്യമാണ്, അത് ഞാൻ നോക്കിക്കോളും എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താണ് യോഗം എന്ന് പറയുന്നത്? യോഗം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത് ആ വേണ്ടതൊക്കെ ഞാൻ നൽകും. പിന്നെ ക്ഷേമം എന്താ? അങ്ങനെ നൽകിയാൽ മാത്രം പോരാ, അത് നിലനിൽക്കണം അല്ലെ? അപ്പൊ ആ നൽകല് മാത്രമല്ല, ആ ക്ഷേമം കൂടെ ഞാൻ ചെയ്യും, അതൊക്കെ ഞാൻ നിലനിർത്തും. അവർക്ക്, ആ ഭക്തർക്ക്, അനന്യ ചിന്തയോടുകൂടി ഭഗവാനെ ധ്യാനിക്കുന്ന ആ ഭക്തരുടെ കാര്യമാണ് പറയുന്നത്. ആ ഭക്തർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും, അവർക്ക് വേണ്ടതെല്ലാം അതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അതൊന്നും ഒരിക്കലും നശിച്ചു പോയില്ല. കാരണം അതൊക്കെ ആ ഭക്തന് ഭഗവാൻ കൊടുക്കുന്നതാണ്. ഭഗവാൻ സന്തോഷത്തോടു കൂടി ആ ഭക്തൻ ചെയ്യുന്ന ആ സേവനത്തിന് സന്തോഷമായിട്ട് ഭഗവാൻ നൽകുന്നതാണ്. അപ്പൊ ആ ഭക്തന് അവരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഞാൻ നൽകും. പക്ഷെ ഭക്തർക്ക് എന്താണ് ആഗ്രഹം? ഭക്തർക്ക് ആർക്കെങ്കിലും എനിക്ക് ഭൗതിക സുഖങ്ങൾ വേണം, എനിക്ക് വലിയ വീട് വേണം, അല്ലെങ്കിൽ കുറെ സ്വർണം വേണം, കുറെ സമ്പാദ്യം വേണം, അങ്ങനെ ഉണ്ടാവും ആഗ്രഹം? ഉണ്ടാവില്ല. ഭക്തർക്ക് എപ്പോഴും ആഗ്രഹം എന്താ? എനിക്ക് ഭഗവാനെ സേവനം ചെയ്യണം, ഭഗവാനെ സേവനം ചെയ്തിട്ട് എനിക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതാണ് അവർക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഇനി അവർക്ക് ഒരുപാട് ധനമുള്ള ആളുകളായിരിക്കാം, പക്ഷെ അവരതുകൊണ്ട് എന്താ ചെയ്യുക? അതുകൊണ്ട് ഭഗവാന് സേവനം, ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അല്ലാതെ അവരാ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ച് അതിലെ എൻജോയ് ചെയ്ത് അങ്ങനെ ജീവിക്കുന്നവരല്ല. അതാണ് യഥാർത്ഥ ഭക്തര്. അപ്പൊ ആ ഭക്തർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകും. അതുകൊണ്ട് ഭഗവാൻ എന്താണോ നൽകിയത് അതുകൊണ്ട് ആ ഭക്തര് ഭഗവാനെ തന്നെ സേവിക്കുകയും ചെയ്യും. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇനി അന്യദേവന്മാരെ ആരാധിക്കുന്നവരുണ്ടല്ലോ, അവരുടെ കാര്യമാണ് പറയുന്നത്.
ഈ അന്യദേവതകളെ ആരാധിക്കുന്ന അന്യദേവിമാരും ദേവന്മാരും ഒക്കെ ആരാധിക്കുന്ന ആളുകളുണ്ടല്ലോ, അവര് യഥാർത്ഥത്തിൽ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. ഭഗവാൻ പറയാണ് അവര് ശരിക്കും ആ വാസ്തവത്തിൽ അവർ ഉപാസിക്കുന്നത് എന്നെ തന്നെയാണ്. പക്ഷെ എന്താണ് പ്രത്യേകത? അവിധിപൂർവകം, യജന്തി അവിധിപൂർവകം. അവരെന്നെ യജിക്കുന്നത് അവിധിപൂർവകമാണ്, വിധിപൂർവമല്ല, നിയമപ്രകാരമല്ല അവരെന്നെ ഉപാസിക്കുന്നത്. അവരെ നേരിട്ടല്ല, അവര് പരോക്ഷമായിട്ട്. പ്രത്യക്ഷമായിട്ട് അവരെ എന്നെയല്ല ഉപാസിക്കുന്നത്, പക്ഷെ പരോക്ഷമായിട്ട് അവരെ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ദേവിദേവന്മാരുടെ എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ? അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അന്യദേവന്മാരെന്ന്? അങ്ങനെയല്ല. കാരണം ഈ ദേവീദേവന്മാര് എന്തൊരു വരമാണോ നമുക്ക് നൽകുന്നത്, അത് നേരിട്ട് തരാനുള്ള യോഗ്യത അവർക്കില്ല. അതിനവർക്ക് യോഗ്യത കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ് കൊടുക്കുന്നത്. നിങ്ങളെ പൂജിക്കുന്നവർക്ക് ഇന്നവർക്ക് ഇങ്ങനെയുള്ള അനുഗ്രഹം നിങ്ങൾ കൊടുക്കണം എന്ന് അവരെ ഏൽപ്പിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾ അവരെ പ്രാർത്ഥിക്കുന്നു, അവരോട് ഒരു കാര്യം ചോദിക്കുന്നു, ആ കാര്യം അവര് നമുക്ക് തരുന്നത് ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ്. ഭഗവാനാണ് ശരിക്കും അത് കൊടുക്കുന്നത്, നമുക്ക് തരുന്നത്. പക്ഷെ നേരിട്ടല്ല, അവരിലൂടെ തരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? നമുക്ക് നേരിട്ട് ഭഗവാൻ ഉപാസിച്ചൂടെ? അതാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ ഭഗവാന് മന്യ ദേവി ദേവന്മാരോട് അവരോട് ദേഷ്യം ഉണ്ടായിട്ടോ ഒന്നുമില്ല അങ്ങനെ പറയുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ അന്യദേവന്മാരെ ആരാധിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ ഉപാസിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. പക്ഷെ നേരിട്ടല്ല, പരോക്ഷമായിട്ടാണെന്ന്, പ്രത്യക്ഷമായിട്ടല്ല പരോക്ഷമായിട്ടാണെന്ന് മാത്രം. അതുപോലെ നമുക്ക് വേണ്ട ആ വരം, നമുക്ക് വേണ്ട എന്തൊരു ആഗ്രഹമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് തരുന്നതും ഭഗവാൻ തന്നെയാണ്. പക്ഷെ നേരിട്ടല്ല, ഭഗവാൻ അവര് വഴിയാണ് നമുക്ക് തരുന്നത്. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മർത്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ ദേവന്മാരെ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ ദേവന്മാരോടൊപ്പം ജനിക്കും. നമ്മൾ ഏത് ദേവനെയാണ് ആരാധിക്കുന്നത്? നമ്മൾ ആ ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ആ ദേവന്റെ ലോകത്തിൽ നമ്മൾ ജനിക്കും. അങ്ങനെ അവര് ഒരുപാട് കാലം നമ്മുടെ ചെയ്തിട്ടുള്ള പുണ്യം അനുസരിച്ചിട്ട് അവിടെ ഒരുപാട് കാലം സുഖിച്ച് സന്തോഷിച്ച് നമുക്ക് ജീവിക്കാം, അവിടെ സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം. അങ്ങനെ ആ സുഖത്തിന്റെ അത് കഴിയുമ്പോ, നമ്മൾ എത്ര പുണ്യം സമ്പാദിച്ചിട്ടുണ്ട്, ആ സമ്പാദ്യം കഴിയുമ്പോ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി, അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിക്കും. ഇനി പിതൃക്കളെ പൂജിക്കുന്ന ആളുകളുണ്ട്, പിതൃപൂജകർ. അവരെവിടെ ജനിക്കും? അവരാ പിതൃക്കളുടെ ലോകത്തായിരിക്കും ജനിക്കുക. ഇനി കുറെ പേര് കാണാം, ഇവരൊന്നും പ്രാർത്ഥിക്കില്ല, പിന്നെ ഭൂതങ്ങളെ, പ്രേതങ്ങളെ, പിശാചുകളൊക്കെ ഉപാസിക്കുന്ന കുറെ പേരുണ്ട്. അവര് ഈ ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോ ആ പിശാചുകളുടെ ലോകത്തും ആ ഭൂതങ്ങളിലെ പ്രേതങ്ങളിലൊക്കെ ലോകത്ത് ഭൂതപ്രേതാദികളായിട്ട് അവര് ജനിക്കും. അങ്ങനെ അവര് അവിടെയാവും ജനിക്കുക. പക്ഷെ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ പറയുന്ന ഭഗവാൻ? എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അതായത് ഇവരൊക്കെ ജനിക്കും, ഓരോ ലോകങ്ങളിൽ ജനിക്കും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനോടൊപ്പം ജീവിക്കും. കാരണം നമുക്ക് ഇനി വീണ്ടും ജനിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മള് ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ ഭക്തന്മാര് നമുക്ക് മോക്ഷം കിട്ടി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. അങ്ങനെ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്തേക്ക് ഒരു തിരിച്ചുവരവില്ല, ഇവിടെ വരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഭഗവാന്റെ കൂടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഓരോ ദേവന്മാരെ ആരാധിക്കുന്നവര് അവരോടൊപ്പം ജനിക്കും, പക്ഷെ എന്റെ ഭക്തന്മാരെ എന്നോടൊപ്പം ജീവിക്കും ആ ശാശ്വതമായ ധാമത്തില്. യദ്ഗത്വാന നിവർത്തന്റെ തദ്ധാമ പരമമ. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ലാത്ത, നമുക്ക് പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ആ പരമമായ ആ ധാമത്തില്, ഭഗവാന്റെ ആ പരമധാമത്തില് നമുക്ക് എന്നെന്നും ശാശ്വതമായിട്ട് അവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ എപ്പോഴും ഭഗവാനെ ആരാധിക്കണം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, അത് ഞാൻ സ്വീകരിക്കും. അപ്പൊ ഭഗവാന് നിർബന്ധങ്ങളൊന്നുമില്ല, എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെയൊന്നും ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ എന്താ പറയുന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നാൽ മതി, എന്തായാലും കുഴപ്പമില്ല. പത്രമോ പുഷ്പമോ ഫലമോ തോയമോ എന്തെങ്കിലും കൊടുത്താൽ മതി. എന്താ പത്രം എന്ന് പറയുന്നത്? ഇല, അതായത് തുളസിയുടെ ഇല. ഇനി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു തുളസിയുടെ ഇല മാത്രം കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പുഷ്പം, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും, എന്തെങ്കിലും പുഷ്പങ്ങൾ ഉണ്ടായിരിക്കും, ആ പുഷ്പം എനിക്ക് അർപ്പിച്ചാൽ മതി. അതല്ലെങ്കിൽ എന്തെങ്കിലും ഫലങ്ങള്, എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ എനിക്ക് തന്നാൽ മതി. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ?
കുറച്ച് വെള്ളമെങ്കിലും എനിക്ക് തന്നാ മതി. അതാണ് ഭഗവാൻ പറഞ്ഞത്. എനിക്ക് എന്താ ഒന്നും വേണമെന്നില്ല, എനിക്ക് സ്നേഹത്തോടു കൂടി, ആ സ്നേഹത്തോടും ഭക്തിയോടും കൂടിയാണ് നമ്മൾ എന്തും ഭഗവാനെ അർപ്പിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ സ്വീകരിക്കുന്നത് എന്താണ്? നമ്മുടെ ഭക്തിയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അല്ലാതെ നമ്മള് ഈ ഒരു വഴിപാട് പോലെ കൊടുക്കാന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കില്ല. കാരണം ഭഗവാൻ ഒന്നിനും കുറവില്ല. ഭഗവാന് വിശപ്പുള്ളത് കൊണ്ടോ ഭക്ഷണം കഴിക്കാൻ കിട്ടാത്തത് കൊണ്ടോ ഒന്നും അല്ല നമ്മളോട് ചോദിക്കുന്നത്. ഭഗവാന് എല്ലാത്തിന്റെയും എല്ലാം സൃഷ്ടിച്ചത് തന്നെ ഭഗവാനാണ്. ആ ഭഗവാൻ ഒന്നിനും കുറവില്ല. പക്ഷെ പിന്നെയും ഭഗവാൻ പറയുന്നു നമ്മുടെ അടുത്ത് ഭഗവാന് കൊടുക്കണമെന്ന്, ഭഗവാനെ സമർപ്പിക്കണം. എന്തിനാണ്? നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഇതിന്റെ ആവശ്യം ഉണ്ടായിട്ടല്ല. പക്ഷെ നമ്മുടെ ഭക്തിയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ എന്ത് പ്രസാദം, എന്ത് ഭോഗം ഉണ്ടാക്കി ഭഗവാൻ അർപ്പിക്കുകയാണെങ്കിലും എങ്ങനെ കൊടുക്കണം? നമ്മള് ഭക്തിയോട് കൂടി കൊടുക്കണം. അതുപോലെ അതിലൊരു തുളസിയില ഇടണം. ആ തുളസിയില ഇട്ടാലേ ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ എന്ത് കൊടുക്കുകയാണെങ്കിലും, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണെങ്കിലും അതിൽ നമ്മളൊരു തുളസിയില ഇടണം. എന്നാലേ ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്ദേയ തത്പുരുഷ്വാമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്യുകയാണെങ്കിലും, നീ എന്ത് തപസ് ചെയ്യുന്നു, നീ എന്ത് നിവേദിക്കുന്നു, നീ എന്ത് ഭക്ഷിക്കുന്നു, അതല്ല നീ എന്ത് ദാനം ചെയ്യുന്നു, എന്തൊക്കെ തപശ്ചര്യകൾ നീ അനുഷ്ഠിക്കുന്നു, കുന്തിപുത്ര നീ എന്ത് ചെയ്താലും, നീ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, അത് എന്ത് തന്നെയായാലും അതൊക്കെ എനിക്കായി അർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മളൊരു ദാനം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിച്ച് കുറെ പേരെടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ദാനം ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ അമ്പലത്തിലേക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് ഞാൻ ഇത്ര ദാനം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞാൽ അത് ദാനല്ല, അത് പബ്ലിസിറ്റി ആയി, മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല, നീ എനിക്ക് സമർപ്പിച്ചാൽ മതി, ഇത് എന്നോട് മാത്രം പറഞ്ഞാൽ മതി, എനിക്ക് സമർപ്പിച്ചുകൊണ്ട് നീ ചെയ്യണം, ഭക്തിയോട് കൂടി ചെയ്യണം. അതുപോലെ എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുണ്ടോ, എന്ത് ഭക്ഷിക്കുന്നുണ്ടോ, നീ എന്ത് കർമ്മം എന്ത് തന്നെ ആവട്ടെ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. സമോഹം സർവഭൂതേഷു നമേതേഷു പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും എനിക്ക് സമഭാവനയാണ്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. ഇതിലെന്താ പറയുന്നത് ഭഗവാൻ? എനിക്ക് ആരോടും അസൂയയില്ല, ആരോടും പക്ഷപാതവുമില്ല, ഭഗവാന് എല്ലാവരോടും ഒരുപോലെയാണ്. കാരണം എല്ലാവരും ഭഗവാന്റെ സന്താനങ്ങളാണ് അല്ലെ, എല്ലാവരും സൃഷ്ടിച്ചത് ഭഗവാനാണ്, എല്ലാവരും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ ഒരുപോലെയാണ്. അഹം ബീജപ്രദാപിത, എല്ലാവർക്കും ബീജം കൊടുത്തിട്ടുള്ള ആ എല്ലാവരുടെയും പിതാവ് ഭഗവാനാണ്. അപ്പൊ ഏതെങ്കിലും പിതാവിന് ഏതെങ്കിലും മക്കളോട് ഇഷ്ടക്കൂടുതലോ ഇഷ്ടക്കുറവോ ഉണ്ടോ? ഇല്ല. ഭഗവാന് പറയാണ് എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്, എനിക്ക് എല്ലാവരോടും ഇഷ്ടമാണ്, എല്ലാവരുടെ ഒരു പക്ഷഭേദവും എനിക്ക് ആരോടും ഇല്ല, ഒരു അസൂയവും എനിക്ക് ആരോടും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ്, എല്ലാതും എനിക്ക് ഒരുപോലെയാണ്, എല്ലാം സമഭാവനയാണ്. പക്ഷേ ഒരു പക്ഷേ പറയുന്നുണ്ടല്ലോ ഭഗവാൻ, എന്താണത്? ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എനിക്ക് ആരോടും പക്ഷപാതമൊന്നും ഇല്ല, അസൂയൊന്നും ഇല്ല. എന്നാലും ആ ഭക്തനോടൊരു ഇഷ്ടക്കൂടുതലുണ്ട് അല്ലെ. ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തായിരിക്കും. എന്നെ ഭക്തിയോടുകൂടി, ആ ഭക്തിയോടുകൂടി ആരാണോ എനിക്ക് സേവനം ചെയ്യുന്നത് ആ ആൾ എന്റെ സുഹൃത്തായിരിക്കും. അതുപോലെ ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അവൻ എപ്പോഴും എന്നിൽ അധിവസിക്കുന്നു. അഭിചേത്സുദുരാചാരോ ഭജതേ മാമനന്യഭാ സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇനി ഒരാൾ ഒരു നീചമായ കർമ്മം ചെയ്തു, ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു വലിയ പാപം ചെയ്തു, ഒരു ദുഷ്ടനായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ദുഷ്കർമ്മം ചെയ്താൽ പോലും അയാള് ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ അയാളെ ഭക്തനായിട്ട് കരുതണം എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു പാപം ചെയ്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ആ പാപം പോയി എന്നല്ല പറയുന്നത്. പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് അല്ല ഈ ഭഗവാൻ പറയുന്നത്. ഇനി നമ്മൾ ഭക്തിയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ കുറെ പാപങ്ങൾ ചെയ്തു, കുറെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തു, വലിയൊരു ദുഷ്ടനായിരുന്നു. അതിനുശേഷമാണ് ഭഗവാനെ പറ്റി അറിയുന്നത്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞപ്പോ ഭക്തിയായി, ഭഗവാനോട് സ്നേഹമായി. അങ്ങനെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാല് പിന്നെ ഇയാൾ അങ്ങനെ ആയിരുന്നില്ലേ, ഇയാൾ അങ്ങനെ ചെയ്തിരുന്ന ആളായിരുന്നില്ലേ, ഇത്ര ദുഷ്ടനായിരുന്നില്ലേ, എന്നിട്ടാണ് ഇപ്പൊ ഭക്തിയിലേക്ക് വന്നത്, അങ്ങനെ ഒന്നും പറഞ്ഞ് നമ്മൾ പരിഹസിക്കാനോ
കളിയാക്കാനോ പാടില്ല. കാരണം എപ്പോ ഭഗവാന് സേവനം ചെയ്തു തുടങ്ങിയോ അപ്പൊ തൊട്ട് അയാള് ഭക്തനാണ്. പിന്നെ അയാളെ ദുഷ്കർമ്മം നമ്മൾ പറഞ്ഞിട്ട് അദ്ദേഹത്തെ കളിയാക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. സ്ലൈഡിൽ കാണുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തുണ്ടായിരുന്ന രണ്ട് ജഗായി മാതായി എന്ന് പറഞ്ഞിട്ട് രണ്ട് ദുഷ്ടന്മാരുണ്ടായിരുന്നു. ഇവരെ ഒട്ടും ഭക്തി ഉണ്ടായിരുന്നില്ല, ഭഗവാന് സേവനം ചെയ്യില്ല, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പറഞ്ഞാൽ ജപിക്കില്ല. ഒരു നശിച്ച ജീവിതം, ദുഷിച്ച ജീവിതമായിരുന്നു ഇവര്. മദ്യപാനം, അങ്ങനെ ചീത്ത ദുശീലങ്ങളൊക്കെ ഉള്ള ആള് ക്രൂരന്മാരായിരുന്നു, ദുഷ്ടന്മാരായിരുന്നു. അപ്പൊ നിത്യാനന്ദ പ്രഭു എപ്പോഴും വന്നിട്ട് അവരോട് പറയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ ജപിക്കൂ എന്ന് പറയും. ഇവരനുസരിക്കില്ല, ഇവര് കേൾക്കില്ല, കുറെ ചീത്ത പറഞ്ഞ് വഴക്ക് പറഞ്ഞു വിടും. പക്ഷെ എന്നാലും നിത്യാനന്ദ പ്രഭു അത് മൈൻഡ് ചെയ്യില്ല. നിത്യാനന്ദ പ്രഭു ആരാണ്? ബലരാമന്റെ അവതാരാണ് അല്ലെ. അപ്പൊ അദ്ദേഹം അത് മൈൻഡ് ചെയ്യില്ല. അദ്ദേഹം വീണ്ടും വന്നിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അങ്ങനെ ജപിക്കുന്നു പറയും. അപ്പൊ ഒരു ദിവസം അവർക്ക് ദേഷ്യം വന്നപ്പോ അതിലൊരാളെടുത്ത എന്തോ മണക്കോടെ എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ തലയിലിട്ട് അടിക്കും. അടിക്കണ സമയത്ത് അവിടെ പൊട്ടി ചോരൊക്കെ വരും. ആ സമയത്ത് ചൈതന്യ മഹാപ്രഭു അതറിഞ്ഞു. ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാനാണല്ലേ, ഭഗവാന്റെ കലിയുഗ അവതാരാണ്. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. വേഗം ആ ദേഷ്യം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യില് സുദർശന ചക്രം വന്നു. അങ്ങനെ സുദർശന ചക്രം വന്ന് അവരെ വധിക്കാനായിട്ട് ശ്രമിക്കാൻ വേഗം നിത്യാനന്ദ പ്രഭു പോയിട്ട് വേഗം കാല് പിടിക്കും. അയ്യോ അരുത്, അങ്ങ് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, കാരണം ഇത് കാരുണ്യ അവതാരമാണ്, അങ്ങ് കാരുണ്യമാണ് നൽകേണ്ടത്, ഈ ദേഷ്യം ഈ അവതാരത്തിൽ ഇല്ല, ഇത് കാരുണ്യ അവതാരമാണ് എന്ന് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയും. അങ്ങനെ പറയുമ്പോഴേക്കും അവർക്ക് ആ ദുഷ്ടന്മാർക്ക് മനസ്സൊക്കെ മാറി. അവർക്ക് മനസ്സിലായി ഇത് ഭഗവാനാണ്. വേഗം അദ്ദേഹത്തിന്റെ കാലിൽ വീണ് നമസ്കരിച്ച് മാപ്പൊക്കെ പറയും. അങ്ങനെ ഈ ചൈതന്യ മഹാപ്രഭു അവർക്ക് ദീക്ഷ കൊടുത്തു. അങ്ങനെ പിന്നീട് അവര് നല്ല ഭക്തരായിട്ട് മാറി. അപ്പൊ അങ്ങനെ മാറ്റം വരുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അവരെ നമ്മൾ മുൻജന്മത്തിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്നും കുറ്റം പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ വേറൊരാളുണ്ടായിരുന്നു, ആരാന്നറിയാമോ? ഒരു ദുഷ്ടനായിരുന്ന ആള് പിന്നീട് ഭക്തിയിലേക്ക് വന്ന് നല്ലവനായ ഒരാള്, നാരദന്റെ ഉപദേശപ്രകാരം. ആരാണെന്നറിയാമോ? രത്നാകരൻ അല്ലാണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് അതിലൊരു ആളുണ്ടായിരുന്നു. രത്നാകരൻ അങ്ങനെയാ വന്നതാണ്. അതുപോലെ തന്നെ വേറെ ഒരാളുണ്ടായിരുന്നു, മൃഗാരി. കേട്ടിട്ടുണ്ടോ മൃഗാരിയുടെ കഥ? മൃഗാരി എന്ന് പറഞ്ഞ ഒരു ദുഷ്ടനായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ എന്താണ് തൊഴിൽ? മൃഗങ്ങളെ കൊല്ലും അദ്ദേഹം. പക്ഷെ എങ്ങനെയാണ്? പകുതി ജീവനാക്കിയിടും. ആ മൃഗങ്ങളെ ഒറ്റയടിക്ക് കൊല്ലില്ല, പകുതി ജീവനാക്കിയിടും. അങ്ങനെ അവര് കുറെ നരകിച്ച് മരിക്കും. അങ്ങനെ ഒരു ദിവസം നാരദ മഹർഷി വരുമ്പോഴാണ് ഇങ്ങനെ കുറെ മൃഗങ്ങളെ കാണുന്നുണ്ട്. അവരൊന്നും നരകിച്ചാ മരിക്കുന്നത്, പകുതി ജീവനാക്കി ഇടുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഇത് ആരാണ്? ഇത്രയും വലിയ ദുഷ്ടനായ ഒരു വ്യക്തി, ഇത് ആരായിരിക്കും എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് മൃഗാരിനെ കാണുന്നത്. മൃഗാരി. അപ്പൊ ഇയാളോട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് ഒറ്റയടിക്ക് അവരെ കൊല്ലാലോ, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയും. അപ്പൊ മൃഗാരി പറയാണ്, എന്റെ അച്ഛൻ എനിക്ക് ഇങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് മാത്രല്ല, ഇത് കാണുമ്പോ എനിക്കൊരു രസമാണ്, ഒരു ഹരാണ്. ഇങ്ങനെ മൃഗങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് മരിക്കണ കാണുമ്പോ അത് എനിക്കൊരു ഹരാണെന്ന് പറയും. അപ്പൊ നാരദൻ പറയും, നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നാരദൻ കുറെ ഉപദേശിക്കും അയാളെ. അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ട് വീണ്ടും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും നാരദൻ ആ വഴിക്ക് വരണ സമയത്ത് മൃഗാരി ഓടി വന്നിട്ട് നാരദനെ നമസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മേലുള്ള ഉത്തരയെ എടുത്തിട്ട് ഈ തറയിൽ ഇങ്ങനെ തുടക്കി ഇങ്ങനെ ആട്ടി കളയുക. അപ്പൊ ചോദിക്കും, അതുപോലെ നടന്നു വരുന്നത് എങ്ങനെയാണ്? ചാടിയാ വരുന്നത്. ഇങ്ങോട്ട് ചാടി അങ്ങോട്ടൊരു ചാട്ടം, ഇങ്ങോട്ടൊരു ചാട്ടം, അങ്ങനെ വരുന്നത്. അപ്പൊ നാരദൻ ചോദിക്കും, നീ എന്ത് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ പറയാണ്, ഈ വരുന്ന വഴിക്കൊക്കെ കുറെ ഉറുമ്പുകളുണ്ട്. അപ്പൊ എന്റെ കാലിന്റെ അടിയിൽ വിട്ട ഉറുമ്പുകൾ മരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ആ ഉറുമ്പുകളെ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചാടി വരുന്നത്. പിന്നെ എന്തിനു നിലം തുടയ്ക്കുന്നത്? കാരണം അവിടെ ഇനി ഞാൻ നമസ്കരിക്കുമ്പോ ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു ജീവികൾ ഉണ്ടാവാം, അതിനൊക്കെ അവരൊക്കെ നശിച്ചു പോയാലോ, അവർക്ക് എന്തെങ്കിലും വന്നാലോ, അതുകൊണ്ട് അവനൊക്കെ തട്ടിക്കുടുമ്പുകളും അങ്ങനെ കുഞ്ഞു ജീവികളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ ഞാൻ തട്ടിക്കളഞ്ഞതാണെന്ന്. അപ്പൊ ആ നാരദന്റെ സൽഗുണം കൊണ്ട് അവർക്ക് എന്ത് സംഭവിച്ചു? അത്രയും ദുഷ്ടനായ ആ ആള് നല്ലവനായി നാം പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുൻജന്മം പറഞ്ഞിട്ട് നമ്മൾ അവരെ കുറ്റം പറയാനോ പരിഹസിക്കാനോ പാടില്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തനെ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഭഗവാൻ എന്താ പറയുന്നത്? നമേ ഭക്ത പ്രണശ്യതി. ഭഗവാന്റെ ഭക്തനെ ഒരിക്കലും നാശമില്ല, എന്റെ ഭക്തനെ ഒരിക്കലും നാശമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അവൻ എന്ത് സംഭവിക്കും? ആ ഭക്തൻ ഭഗവാന്റെ ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവൻ എത്ര ദുഷ്ടനായിരുന്നാലും മുൻ ജന്മത്തിലെ എത്ര വലിയ ക്രൂരനായിരുന്നാലും
ഭഗവാന്റെ ഭക്തിയിൽ എന്റെ ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ധാർമ്മികനായി തീർന്ന് അവന് ശാശ്വതമായ ശാന്തി നേടുന്നു. കാരണം എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല, ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല. എന്നിട്ട് പറയാണ്, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ എന്തുകൊണ്ടാ ഭഗവാൻ പറയുന്നത് അർജുനനോട് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന? ഭഗവാന് പറഞ്ഞാ പോരെ എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ലാന്ന്? എന്തുകൊണ്ടാണ് ഒരു ഭക്തനോട് പറയുന്നത്? എന്തുകൊണ്ടറിയോ? എന്തുകൊണ്ടാ ഭഗവാൻ പറയുന്നത് ഭക്തനോട് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂന്ന്? കാരണം ഭക്തന്റെ വാക്ക് ഭഗവാൻ ഒരിക്കലും മാറ്റില്ല. എന്റെ വാക്ക് ചിലപ്പോ ഞാൻ മാറ്റും, ഭഗവാൻ പറയുന്നുണ്ട്. എന്റെ വാക്ക് ഞാൻ ചിലപ്പോ മാറ്റി പറയും, ഞാൻ ചിലപ്പോ മറക്കും. പക്ഷെ ഒരു ഭക്തൻ ഒരു വാക്ക് പറഞ്ഞാൽ ആ ഭക്തന്റെ വാക്ക് ഭഗവാൻ സത്യമാക്കിയിരിക്കും. ഭക്തന്റെ വാക്ക് ഒരിക്കലും ഭഗവാൻ മാറ്റില്ല. എന്നാ മഹാഭാരത യുദ്ധത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു, ഞാൻ ആയുധമൊന്നും എടുക്കില്ല, ഞാൻ ഒരാളായിട്ട് വെറുതെ നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ, ഞാൻ ആയുധം ഒന്നും എടുക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാൻ ഒരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഭഗവാൻ ആയുധം എടുത്തോ? ഒരിക്കലും ഭീഷ്മരുടെ നേർക്ക് ഒരു രഥചക്രം എടുത്ത് വന്നു അല്ലെ, ആയുധത്തിന്റെ സുദർശന ചക്രം പോലെ രഥചക്രം എടുത്ത് വരേണ്ട വന്നു. എന്തുകൊണ്ടാണത്? കാരണം ഭീഷ്മര് മര്യാദയ്ക്ക് യുദ്ധം ചെയ്യുന്നില്ല, പാണ്ഡവരോട് സ്നേഹം കാണിക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ മര്യാദയ്ക്ക് യുദ്ധം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദുര്യോധനൻ പരാതി പറയും ഭീഷ്മരുടെ അടുത്ത്. അപ്പൊ ഭീഷ്മര് പറയും, നാളെ ഞാൻ 5 ശരങ്ങൾ കാണിച്ചിട്ട് പറയും, ഈ 5 ശരങ്ങൾ ഉണ്ടല്ലോ ഇത് ആ പാണ്ഡവർക്കുള്ളതാണ്, ഇതുകൊണ്ട് ഞാൻ നാളെ അവരെ വധിച്ചിരിക്കും എന്ന് പറയും. അപ്പൊ ദുര്യോധനൻ പറയും, എന്നാ ഈ ശരങ്ങൾ ഞാൻ സൂക്ഷിക്കാം, ഇത് അങ്ങയുടെ അടുത്ത് വെച്ച് നഷ്ടപ്പെടണ്ട, ഞാൻ സൂക്ഷിക്കാം എന്നുകൊണ്ട് അദ്ദേഹം അത് കൊണ്ടുപോകും. അങ്ങനെ ഭീഷ്മര് പിന്നെ അവര് പോയി ഉറങ്ങാൻ പോയി. അത് ഭഗവാൻ ഇതറിഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അർജുനനെ വിട്ടു. അപ്പൊ അതിനു മുമ്പ് ഒരു സമയത്ത് ഗന്ധർവന്മാരുമായിട്ടൊരു യുദ്ധം ഉണ്ടായി. ആ സമയത്ത് ദുര്യോധനനെ രക്ഷിച്ച സമയത്ത് ദുര്യോധനൻ പറഞ്ഞിട്ടുണ്ടായി, ഒരു വരം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അർജുനൻ പറഞ്ഞു, എനിക്ക് ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അന്നത്തെ ആ വരം ഉണ്ടല്ലോ അത് നീ ഇപ്പൊ ചോദിക്കണം, ആ ശരങ്ങള് വാങ്ങിക്കൊണ്ട് വരണം എന്ന് പറയും. അങ്ങനെ ഭഗവാൻ വിട്ടിട്ട് അർജുനൻ പോയിട്ട് പറയും, എനിക്ക് അന്ന് വന്ന് പറഞ്ഞ ആ വരം ഉണ്ടല്ലോ അതെനിക്ക് ഇപ്പൊ വേണമെന്ന് പറയും. എന്താണ് വേണ്ടത്, എന്താ വരം എന്ന് ചോദിക്കാൻ പറയും, എനിക്ക് ആ ശരങ്ങൾ വേണമെന്ന് പറയും. അങ്ങനെ ആ ശരങ്ങൾ വാങ്ങിക്കൊണ്ടുപോയി. അപ്പൊ ആ ഭഗവാൻ ഭീഷ്മരുടെ ആ ശബ്ദം, ഭീഷ്മരുടെ ആ വാക്ക് തെറ്റിച്ചു. അപ്പൊ ഭീഷ്മര് ശബ്ദം എടുക്കാണ്, എന്റെ ശബ്ദം ഭഗവാൻ തെറ്റിച്ചു അല്ലെ, അപ്പൊ ഭഗവാന്റെ ശബ്ദം ഞാനും തെറ്റിക്കും. നാളെ ഞാൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ആയുധം എടുക്കില്ല എന്ന്, കൃഷ്ണനെ കൊണ്ട് ഞാൻ നാളെ ആയുധം എടുപ്പിക്കും എന്ന് ശപഥം ചെയ്യും ഭീഷ്മര്. അപ്പൊ ഭഗവാൻ ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് പിറ്റേന്ന് യുദ്ധം നടക്കുമ്പോ ഭീഷ്മരുടെ യുദ്ധം കണ്ടിട്ട് അർജുനന്റെ അടുത്ത് പറയാണ്, അർജുന നീ യുദ്ധം ചെയ്യും. പക്ഷെ അർജുനന് പറ്റുന്നില്ല. ഭീഷ്മർക്ക് ഭയങ്കര 10,000 മാനയുടെ ശക്തിയോട് കൂടിയാണ് ഭീഷ്മർ യുദ്ധം ചെയ്യുന്നത്. അവന് ഒരുപാട് പേര്, പാണ്ഡവ സൈന്യത്തിൽ ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പൊ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അവസാനം ഭഗവാന് ദേഷ്യം വന്നിട്ട് ഭഗവാൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരു രഥം കേടായി കിടക്കുന്നുണ്ട്, ആ രഥത്തിന്റെ ചക്രം എടുത്തിട്ട് സുദർശന ചക്രം കറക്കുന്ന പോലെ കയ്യിലിട്ട് കറക്കിക്കൊണ്ട് ആ ഭീഷ്മരുടെ നേരെ അടുക്കാണ്. ഇയാളെ ഞാനിപ്പോ വധിക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷ്മരുടെ നേരെ പോവാണ്. അപ്പോഴേക്കും അർജുനൻ വന്നിട്ട് കാല് പിടിക്കും, കൃഷ്ണ അങ്ങ് ചെയ്യരുത്, അങ്ങ് ആയുധം എടുക്കില്ല എന്ന് ശബ്ദം ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ എന്ന് പറയും. അപ്പൊ എന്തുകൊണ്ടാ ഭഗവാൻ ആ ശബ്ദം തെറ്റിച്ചത്? ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ, ഭക്തന്റെ ശബ്ദം സത്യമാക്കാൻ വേണ്ടി ഭഗവാന്റെ ശബ്ദം തന്നെ തെറ്റിച്ചു. അപ്പൊ അതാണ് ഭഗവാന്റെ ഭക്തവാത്സല്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഭഗവാൻ പറയുന്നത്, കുന്തിപുത്ര നീ പോയി പ്രഖ്യാപിക്കൂ, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് നാശമില്ലാന്ന് നീ പോയി പ്രഖ്യാപിക്കൂ. കാരണം ഞാൻ പറഞ്ഞാൽ ചിലപ്പോ ഞാൻ വാക്ക് മാറ്റും, പക്ഷെ എന്റെ ഭക്തൻ പറഞ്ഞാൽ ഞാൻ ആ വാക്ക് ഒരിക്കലും മാറ്റില്ല. മാം ഹി പാർത്ഥാവ്യഭാശ്രിത്യ യേപി സ്യുഭാവയോനയഃ സ്ത്രിയോ വൈശ്യാസ്തഥാ ശൂദ്രാ തേപി യാന്തി പരാം ഗതിം. പാർത്ത, എന്നെ ആശ്രയിക്കുന്നവർ അധമുകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നിയമങ്ങളൊന്നുമില്ല. സ്ത്രീകൾക്ക് പാടില്ല, ശൂദ്രന്മാർക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രമേ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. എന്നെ പ്രാർത്ഥിക്കുന്നവർ ആരായാലും, അത് സ്ത്രീകളാവട്ടെ ശൂദ്രരാവട്ടെ ഇനി വൈശ്യരാട്ടെ അധമകുലത്തിൽ പിറന്നവരാവട്ടെ, അവരാരായാലും അവരെല്ലാവരും ആരാണ്? ഭക്തരാണ്. ഭഗവാന് ഒരേ ഒരു ജാതിയുള്ളൂ, ഭക്തർ. എല്ലാവരും എന്റെ ഭക്തരാണ്, അവരെന്റെ പരമപദം പ്രാപിക്കും. മന്മനാഭവ മദ്ഭക്തോ മത്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി ദൈവം ആത്മാനം ഭക്തരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കണം. അതുപോലെ ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക, ഭഗവാൻ ആരാധനകൾ ചെയ്യുക, ഭഗവാനെ നമസ്കരിക്കുക. എപ്പോഴും ഭഗവാനെ ദിവസവും 2 നേരം നമ്മൾ പുറത്തു പോകുമ്പോൾ ഭഗവാനെ നമസ്കരിക്കുക.
നമ്മൾ എവിടെയെങ്കിലും പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഭഗവാനോട് നന്ദി പറഞ്ഞ് ഭഗവാനെ നമസ്കരിക്കുക. അങ്ങനെ എപ്പോഴും ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക. ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ എന്നിൽ മുഴുകിയിരിക്കുന്ന ആ ഭക്തരുണ്ടല്ലോ, അവര് തീർച്ചയായും എന്നെ പ്രാപിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ